നമസ്കാരം. നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത കാറിൽ കവർച്ചയ്ക്ക് എത്തുമ്പോൾ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് മോഷണ സംഘം സ്വപ്നത്തിൽ പോലും ചിന്തിച്ചു കാണില്ല. നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത കാറ് തിരഞ്ഞെടുത്തത് തന്നെ എളുപ്പത്തിൽ രക്ഷപ്പെടാമെന്ന ചിന്തയിൽ നിന്നുമായിരുന്നു. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായി ഫാസ്ടാഗ് കഥയിലെ നിർണായക തെളിവാകുന്നത്. ഫാസ്ടാഗിൽ നിന്നാണ് കാറിന്റെ ഉടമയായ മോഹൻലാൽ ചിത്രത്തിന്റെ സംവിധായകനിലേക്ക് അന്വേഷണ സംഘം എത്തുന്നത്. സംവിധായകനെ ചോദ്യം ചെയ്തപ്പോഴാകട്ടെ അന്വേഷണ സംഘത്തിന് ലഭിച്ചത് നിർണായക വിവരങ്ങളുമാണ്. അങ്ങനെയാണ് കോടാലി ശ്രീധരനിലേക്കും സംഘത്തിലേക്കും അന്വേഷണം നീളുന്നത്. എന്തു തന്നെ സംഭവിച്ചാലും കോടാലി ശ്രീധരനെ പൂട്ടാനുറച്ചു തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ മുന്നോട്ട് പോക്ക്. കർണാടകയിലെ മാണ്ഡിയിൽ നടന്ന കവർച്ചയ്ക്ക് പിന്നിൽ കൊച്ചിയിലെ സംഘമാണെന്ന് ബംഗളൂരു പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനു പിന്നാലെയാണ് കവർച്ചയിൽ കോടാലി ശ്രീധരന്റെ പങ്കും വെളിച്ചത്ത് വരുന്നത്. മാണ്ഡിയിൽ വെച്ച് പ്രമുഖ രാഷ്ട്രീയ നേതാവിന്റെ സ്വന്തക്കാരിൽ നിന്ന് കൊച്ചി സംഘം ആസൂത്രിതമായി പണം തട്ടിയെടുത്തുവെന്നാണ് കേസ്. കാറിലെത്തിയ കൊച്ചിയിലെ സംഘം കവർച്ച നടത്തുകയായിരുന്നുവെന്നാണ് ബംഗളൂരു പോലീസിന്റെ കണ്ടെത്തൽ. അതിന്റെ മലയാളത്തിലെ പ്രമുഖ സംവിധായകനെയും ബംഗളൂരു പോലീസ് ചോദ്യം ചെയ്തിരുന്നു. പ്രമുഖനായ സംവിധായകൻ ഉപയോഗിച്ചിരുന്ന കാറിലായിരുന്നു കൊച്ചി സംഘം കവർച്ചയ്ക്ക് എത്തിയത്. ഇതിനെ തുടർന്ന് സംവിധായകനെ 4 ദിവസത്തോളം ചോദ്യം ചെയ്തെങ്കിലും കേസെടുത്തില്ല. കവർച്ചയ്ക്ക് ഉപയോഗിച്ച ആഡംബര കാർ 2 വർഷം മുൻപ് തിരിച്ചടവ് മുടങ്ങിയതോടെ ധനകാര്യ സ്ഥാപനം കാർ എടുത്തുകൊണ്ടുപോകുകയായിരുന്നുവെന്നും സംവിധായകൻ മൊഴി നൽകി. കാർ കൈമാറിയതാണെന്നും രേഖകളിൽ സംവിധായകന്റെ പേര് മാറ്റാത്തത് ബോധപൂർവം അല്ലെന്നുമുള്ള പോലീസിന്റെ കണ്ടെത്തലുമാണ് സംവിധായകനെ വിടാനുള്ള പ്രധാന കാരണം. ഇതും ഗൌരവമേറിയ നിരവധി ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. ബാങ്ക് മാഫിയ ലോൺ അടച്ചില്ലെങ്കിൽ ഗുണ്ടകളെ ഉപയോഗിച്ച് കാർ തട്ടിക്കൊണ്ടുപോയെന്ന സംശയമാണ് ഉയരുന്നത്. കൊച്ചിയിലെ കവർച്ചാ സംഘങ്ങളുടെ പേരിൽ നേരത്തെയും സമാന കേസുകളുണ്ട്. ഈ സംഘങ്ങളുടെ തലവനാണ് കോടാലി ശ്രീധരൻ എന്ന വിളിപ്പേരുള്ള ശ്രീധരൻ എന്ന് പറയുന്ന വ്യക്തി. കുറച്ചു നാൾ മുൻപ് ബംഗളൂരുവിലെ ഹൈവേയിൽ നടന്ന കവർച്ചാ കേസിൽ കോടാലി ശ്രീധരൻ ഉൾപ്പെട്ട 10 അംഗ സംഘമാണെന്ന് കർണാടക പോലീസ് കണ്ടെത്തിയിരുന്നു. മാർച്ച് 11 ഈ കവർച്ച നടന്നത്. ബംഗളൂരു നഗരപരിധിക്ക് പുറത്തായി നൈസ് റോഡിൽ മാതനായക ഹള്ളിയിലാണ് കവർച്ച നടന്നത്. ഹുബ്ബള്ളിയിലെ വിവിധ ബ്രാഞ്ചുകളിൽ നിന്ന് പണവുമായി തമിഴ്നാട്ടിലേക്ക് പോകുകയായിരുന്ന ധനകാര്യ സ്ഥാപനത്തിന്റെ കാറാണ് കവർച്ച ചെയ്തത്. ധനകാര്യ സ്ഥാപനത്തിന്റെ കാറിലേക്ക് കോടാലി ശ്രീധരനും സംഘവും കാർ കൊണ്ട് ഇടിക്കുകയായിരുന്നു. അതിനുശേഷം അവരെ ആക്രമിച്ചാണ് പണം ആ സംഘം കൈക്കലാക്കിയത്. 1 കോടിയിലധികം രൂപയാണ് കവർച്ച നടത്തിയത്. 5 ജീവനക്കാരുണ്ടായിട്ട് പോലും ഈ സംഘത്തിനെ എതിർക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഈ കേസിൽ ശ്രീധരന്റെ സംഘത്തിലെ പലരെയും കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നുവെങ്കിലും ശ്രീധരനെ പിടിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ടോൾ പ്ലാസകളിൽ നിന്നും ശേഖരിച്ച പ്രതികളുടെ കാറിന്റെ ദൃശ്യങ്ങളിൽ നിന്നുമാണ് ഈ കേസിൽ പോലീസ് കോടാലി ശ്രീധരനിലേക്ക് എത്തുന്നത്. അറസ്റ്റിലായവരിൽ 10 പേർ മലയാളികളായിരുന്നു. അറസ്റ്റിലായവരിൽ ഏറെയും എറണാകുളം തൃശൂർ സ്വദേശികളുമാണ്.